നമസ്കാരം. ഫാർമേഴ്സ് ട്രാവൽ വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടിലൊരു താറാവിനെയൊക്കെ കറി വെച്ചാലോ എന്ന് ഓർത്തിരിക്കുമായിരുന്നു. അന്നേരമാണ് നിങ്ങളുടെ മുമ്പിലോട്ട് ഒരു ഫാമുണ്ട്, അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊന്ന് എത്തിക്കാം, നിങ്ങളുടെ മുമ്പിലോട്ട് ആ ഫാം ഒന്ന് കാണിക്കാം എന്നുള്ളൊരു ചിന്താഗതി വന്നത്. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിക്കാരനായിട്ടുള്ള ഒരു ബിസിനസ്സുകാരനാണ്. അതുപോലെ പുള്ളി അവിടെ തൻ്റെ താറാവ് ഫാമിൻ്റെ ഒപ്പം തന്നെ നാടൻ താറാവ്, ബ്രോയിലർ താറാവ്, പാത്ത, പന്നി, അങ്ങനെ കുറച്ച് ജീവികളുണ്ട്. അതുപോലെ തന്നെ കൃഷി കാര്യങ്ങളിലായാലും എല്ലാം കൂടി ഒറ്റ പ്ലോട്ടിൽ തന്നെ നമ്മൾ അവിടെ താറാവ് വാങ്ങിക്കാൻ പോയാലും നമ്മുടെ കണ്ണിനൊരു കുളിർമയേകുന്ന തരത്തിലുള്ള കാഴ്ചകളും കാര്യങ്ങളുമാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. നമ്മൾ പോകാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിൽ കുറവലങ്ങാടിനടുത്ത് വാക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിൽ ഇലഞ്ഞിക്കടുത്ത് ആലപുരം, മടുക്ക, ചേരുന്തടം കൂടുന്ന ബോർഡറാണ്. അപ്പോൾ സ്ഥലത്തിൻ്റെ പേര് ഓർമ്മയുണ്ടല്ലോ, വാക്കാട്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാം. നിങ്ങൾക്കും ആ ഫാം വിസിറ്റ് ചെയ്യാം. അവിടുന്ന് ഫ്രഷായിട്ട് നമുക്ക് താറാവിനെ വാങ്ങാം. താറാവിൻ്റെ മുട്ട അവൈലബിൾ ആണ്. അതുപോലെ മറ്റ് കൃഷികൾ കാര്യങ്ങളുണ്ട്. ബോറടി ഇല്ലാതെ നമുക്ക് അല്പസമയം അവിടെ ചിലവഴിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. നമുക്ക് ഒരെണ്ണം പറിച്ചെടുത്ത് കഴിച്ച് നോക്കാം. രക്ഷയില്ലാത്ത പുളിയാണ്, അടിപൊളി സാധനമാണ്. ഇരുമ്പമ്പുളി, ഇലിമ്പമ്പുളി, ചെമ്മീൻ പുളി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ഈ സാധനം മറ്റു പുളികളെ പോലെ, അതായത് വാളംപുളിയെ പോലെ തന്നെ വായിൽ വെച്ച് കഴിഞ്ഞാൽ കപ്പലോടാനുള്ള വെള്ളം വരുന്ന വളരെ രുചികരമായിട്ടുള്ള നാട്ടുമ്പുറങ്ങളിൽ കാണപ്പെടുന്ന ഈ ഒരു മരം നിങ്ങളുടെ മുമ്പിലോട്ട് പരിചയപ്പെടുത്തുന്നു. അതുപോലെ തന്നെ വേറൊരു പുളിയും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. കൊടംപുളി. നമ്മൾ പടത്തിലൊക്കെ കേട്ടിട്ടുണ്ട്, വരാല കൊടംപുളി ഇട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കൊടംപുളിയാണ് ആ കാണുന്നത്. അപ്പോൾ വലിയ മരമാകുന്ന സാധനമാണ്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനമാണ് കൊടപ്പന. പഴയ കാലത്ത് നമ്മുടെയൊക്കെ കാരണവന്മാർ പെര മെയ്യാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ് ആ കാണുന്നത്. കൊടപ്പന എന്ന് പറയും. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പടക്കം. അല്ല, കണ്ടിട്ട് പോയി പടക്കം കാണാത്ത ആൾക്കാർ നമ്മുടെ ഇടയിൽ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതിൻ്റെ അകത്ത് പല വിധത്തിലുള്ള, ഇപ്പോൾ മാലപ്പടക്കത്തിലായാലും അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ഏറുപടക്കത്തിലായാലും ഓലപ്പടക്കം എന്നൊക്കെ പറയുന്ന ആ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഈ മരത്തിൻ്റെ ഓല വെച്ചാണ്. ഫാമിൻ്റെ ഓണറായ ബാബുച്ചേട്ടനാട്ടോ വരുന്നത്. നിങ്ങളെല്ലാവരും തന്നെ കാച്ചിൽ കണ്ടിട്ടുണ്ടാവും. കാച്ചിലിൻ്റെ മേൽക്ക എന്ന് പറയുന്ന സാധനമാണ് നിങ്ങളുടെ മുമ്പിലോട്ട് ഇനി കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ചേട്ടൻ്റെ ഫാമിൽ അതുകൊണ്ട് ഈ സാധനം കാച്ചിൽ പോലെ തന്നെ വളരെ രുചികരമാണ്. അതുപോലെ മണ്ണ് ഇല്ലാതെ കിട്ടുന്ന സാധനമാണ്. അതുപോലെ ഇതിനെ കഴിക്കാനും നമുക്ക് കൊള്ളാം. വളരെ രുചിയാണ് ഈ സാധനം. ഇതാണ് ഈ ഒരു കായുടെ ഒരു പരുവെന്ന് പറയണത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, നമ്മുടെ കാച്ചിലിൻ്റെ അതേ പരുവാണ്. മണ്ണില്ലാണ്ട് വളരെ ക്ലീൻ ആയിട്ടിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡാണ്. നമ്മൾ കാച്ചിലുണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെ ഈ ഒരു സാധനവും നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. കർഷകനായിട്ടുള്ള ബിസിനസ്സുകാരനാണ് പരിചയപ്പെടാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ബാബു എന്നാണ്. അപ്പോൾ ബാബു ചേട്ടാ, എന്താണ് ഇങ്ങനെ ഒരു കൃഷി രീതി, അതായത് ഫാമും അതോടൊപ്പം തന്നെ മറ്റ് കൃഷികളും സംയോജിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ എത്തിയ ഒരു കാരണം? റബ്ബറിൻ്റെ വിലയുടെ മെയിനായിട്ട് കാരണമാണ്. അതുകൊണ്ട് പുതിയൊരു കൃഷിയിലോട്ട് മാറിയതാണ് പിന്നെ താറാവിൻ്റെ കൃഷി.
നമുക്ക് ശ്രദ്ധിച്ചു കൊണ്ടുപോയാൽ ലാഭമാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയെ പോകും. അപ്പോൾ ഇവയുടെ പരിപാലനം എങ്ങനെയാണ്? ഒറ്റയ്ക്കാണോ അതോ സഹായികൾ? അല്ല, ഒരു സ്റ്റാഫുണ്ട്. നമുക്ക് കുഞ്ഞുങ്ങളെ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ടോ? ഇല്ല. കുഞ്ഞുങ്ങളെ നമ്മൾ വിലയ്ക്ക് എടുക്കുക. 1 day കൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളെ എടുത്ത് വളർത്തി വലുതാക്കി കട്ട് ചെയ്ത് റെഡിയാക്കി നിങ്ങളിലോട്ട് എത്തിക്കുന്നു. അതെ. അത് നമുക്ക് പുതിയ കുഞ്ഞുങ്ങൾ വന്ന സ്റ്റോക്ക് ഉണ്ടോ? ഉണ്ട്. അത് നമുക്ക് അതൊന്ന് കണ്ടാലോ? 10 ദിവസമായ കുഞ്ഞുങ്ങൾ. പത്ത് ദിവസം പ്രായമായിട്ടുള്ള താറാവിൻ്റെ കുട്ടികൾ ചേട്ടൻ നമ്മളെ കാണിച്ചു തന്നു. അപ്പോൾ ഇവർക്ക് കൊടുക്കണ തീറ്റ എന്താണ് ചേട്ടാ? സ്റ്റാർട്ടർ. നമ്മുടെ ഇറച്ചി കോഴിക്ക് കൊടുക്കുന്ന അതേ സ്റ്റാർട്ടർ തന്നെ. അപ്പം ഇവർക്കിനി എത്ര ദിവസം കഴിയും നമുക്ക് അടുത്ത രണ്ടാമത്തെ ഘട്ടത്തിലോട്ട് എത്താൻ? 25 ദിവസം ആകുമ്പോഴത്തേക്ക് ഫിനിഷിലോട്ട് മാറും. 25 ദിവസത്തിൽ ഫിനിഷറിലെത്തും. അതിനുശേഷം ഇവരുടെ വളർച്ച അന്നേരത്തേന് എന്തോരം വ്യത്യാസം ഉണ്ടാവും? ഫിനിഷിലോട്ട് കിടക്കുമ്പോഴേ വളർച്ചയാവുള്ളൂ. വളർച്ചയുടെ 30 ദിവസം കഴിഞ്ഞിട്ടേ വളർച്ചയാവും. 20 ദിവസമായിട്ട് കാണുന്നില്ല. കോഴിയിൽ പിടിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് താറാവിൻ്റെ കഴുത്തിനാണ് കേട്ടോ നമ്മൾ പിടിക്കണേ. ഇവ അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നതും. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാം ഘട്ടത്തിലോട്ട് കിടക്കാം. ഈ ബാച്ച് 20 ദിവസമായ താറാവ് കുഞ്ഞാണ്. ഇതിനും സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. വളർച്ചയുടെ ഘട്ടങ്ങളനുസരിച്ചാണ് നമ്മൾ തീറ്റയുടെ മാറ്റം വരുന്നത്. ഈ 30 ദിവസം കഴിഞ്ഞാൽ നമ്മൾ 25 ദിവസം കഴിഞ്ഞാൽ ഫിനിഷിലോട്ട് മാറും. ബാച്ച് 30 ദിവസം കഴിഞ്ഞാണ്, 35 ദിവസമായ ബാച്ചാണ്. ഏകദേശം ഒരു 2 കിലോ അടുത്ത് വരും. നെറ്റ് കൊടുത്തിരിക്കുന്ന പാമ്പുകളൊന്നും കൂട്ടി കയറാതിരിക്കാനാണ്. മറ്റ് ജീവികൾ ഗ്രില്ലിൻ്റെ കൂടെ പ്ലാസ്റ്റിക് നെറ്റ് കൊടുത്തിരിക്കുന്നത്. ഈ ബാച്ച് താറാവ് കട്ട് ചെയ്യുന്ന താറാവാണ്. കട്ട് ചെയ്ത് മീറ്റ് ഒരു 2 കിലോ അടുത്ത് കിട്ടും. താറാവിൻ്റെ കട്ട് ചെയ്യണ വേസ്റ്റ് കൊണ്ട് വളർത്തുന്ന 2 പന്നിയാണ്. ഇപ്പോൾ ഒരു 10-60 കിലോ വരും. ഡുറോക്കാണ് കളറുള്ളത്. ഡുറോക്ക് തന്നെ ആകുമ്പം അതിന് നെയ്യ് കുറവ്, ദേശം കൂടുതൽ, ഇറച്ചി കൂടുതൽ. മീറ്റ് കട്ട് ചെയ്യുന്ന കട്ടറാണ്. ശരിക്കും ചോര പോയി നന്നായിട്ട് മീറ്റ് കിട്ടും ഈ കട്ടറ കട്ട് ചെയ്ത്. അതാൽ പരുവത്തി കിട്ടും. എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് അത് സൂക്ഷിക്കുന്നത്. താറാവിൻ്റെ രോമം കളയാനുള്ള മെഷീനാണ് ഇരിക്കുന്നത്. 5-6 എണ്ണം വരെ ഒന്നിച്ച് ഒരേ സമയം അടിക്കാം നമുക്ക്. നാടൻ താറാവിന് ലൈവായിട്ട് കൊടുക്കുകയും നാടൻ താറാവിന് മുട്ടയും കൊടുക്കുന്നു.